ഹലോ നമസ്കാരം. എമിൽസ് മാളു വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ജസ്റ്റ് കറങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. എങ്ങോട്ടൊന്ന് പോകണമെന്നൊരു ലക്ഷ്യബോധമൊന്നുമില്ലാതെ ഇറങ്ങിയ ഒരു യാത്രയാണ്. അപ്പോൾ ഈ യാത്രയിൽ നമുക്ക് പ്രത്യേകിച്ച് ഇത് കാണണം അത് കാണണം എന്ന് അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒരു ഡ്രൈവിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ യാത്രയുടെ വിവരണങ്ങളെ പറ്റി നമുക്ക് മുമ്പോട്ട് പറഞ്ഞ് യാത്ര ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, മാളു, നീ ഒറ്റപ്പാലത്ത് വന്നിട്ട് എത്ര വർഷമായി? 12 വർഷമായോ? ഈ 12 വർഷം നീ ഒറ്റപ്പാലത്ത് തന്നെ ഉണ്ടായിരുന്നു? ഇല്ല, കുറച്ചൊക്കെ നമ്മൾ പുറത്തായിരുന്നു അല്ലേ? എന്നാലും 12 വർഷം എന്ന് പറഞ്ഞാൽ നമ്മൾ വന്നും പോയൊക്കെ നിന്നാണല്ലോ. നീ വരിക്കാശ്ശേരി മന എന്ന് കേട്ടിട്ടുണ്ടോ? എവിടെ കണ്ടിട്ടില്ല? കേട്ടിട്ടുണ്ടോ? ടിവിയിൽ കണ്ടിട്ടില്ല. എവിടെയാണ് ടിവിയിൽ? എവിടെ സിനിമയിൽ? അത് നേരിട്ട് കാണണമെന്ന് നിനക്ക് ആഗ്രഹമില്ല? ഉണ്ട്. എന്നിട്ട് നീ എന്താണ് എന്റെ അടുത്ത് പറയാതില്ല? നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ? ഞാൻ വരിക്കാശ്ശേരി മന നിനക്ക് കാണിച്ചു തരാം. ഒറ്റപ്പാലത്ത് താമസിച്ചിട്ട് ഞാൻ നിനക്ക് വരിക്കാശ്ശേരി മന കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ പിന്നെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ നമുക്ക് നേരെ വരിക്കാശ്ശേരി മന. ഒരുപാട് സിനിമയിലുണ്ട്. മോഹൻലാലിന്റെ സിനിമകളിലാണ് കൂടുതൽ ഉള്ളത്. പഴയ തറവാടൊക്കെ കാണിക്കുന്നതാണ്. നമ്മുടെ 6-ാം തമ്പുരാൻ, അങ്ങനെ ഒരുപാട് സിനിമ, നരസിംഹം, അതുപോലെ മാടമ്പി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സിനിമകളിൽ അത് കാണിക്കുന്നുണ്ട്. ഒരു ബ്യൂട്ടിഫുൾ സംഭവങ്ങളാണ് അവിടെ ഉള്ളത്. ഒരു പഴയ തറവാടാണ്. പിന്നെ മുറ്റത്തൊരു കുളമൊക്കെ ഉണ്ട്. മുറ്റത്ത് ഒരുപാട് സ്പേസ് ഉണ്ട്. 4 കെട്ട് പോലെയുള്ള ഒരു സംഭവമാണ്. നല്ല ഭംഗിയാണ്. ഷൂട്ടിംഗ് പർപ്പസിന് വേണ്ടി കൊടുത്തിരിക്കുക. പണ്ട് അവിടെ ആൾക്കാരൊക്കെ താമസിച്ചിരുന്നതാണ്. എൻ്റെ നല്ല ലുക്കാണ്. ഡോറൊക്കെ അല്ല, ഊട്ടുപെരയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഊട്ടുപെര എന്നൊക്കെ കേട്ടില്ല? പണ്ടത്തെ ഇല്ലത്തൊക്കെ ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാൻ സെപ്പറേറ്റ് സ്ഥലമാണ്. വീട്ടിൻ്റെ ഉള്ളിലായിരുന്നില്ല. അപ്പൊ ഊട്ടുപെരയൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അതൊക്കെ നമ്മൾ സിനിമയിൽ പല ആംഗിളിൽ അവർ എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ ഒറ്റപ്പാലം കഴിഞ്ഞ് നമ്മളിതേ കണ്ണിയമ്പുറമായി. കണ്ണിയമ്പുറത്ത് നിന്ന് നമ്മൾ ഇനി നേരെ പോകുമ്പോൾ നമ്മൾ മനിശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലം വരും. ഈ മനിശ്ശേരിയിൽ നിന്ന് നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞ് ഇറങ്ങി പോകുമ്പോഴാണ് ഈ വരിക്കാശ്ശേരി മന. ഓക്കെ, എന്നാ പിന്നെ അങ്ങോട്ട് പോയാലോ? ഓക്കെ, ഇതിന് പുറകെ നമുക്ക് വെച്ച് പിടിക്കുമ്പോ ഒറ്റപ്പാലം ഈ റൂട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. പണ്ട് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ ഒരു ടിക്കറ്റ് ഒന്നും വേണ്ട. നമുക്ക് പിന്നെ ഷൂട്ടിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും നടക്കണമെങ്കിൽ ചിലപ്പോൾ അകത്ത് കയറാൻ പറ്റില്ല. പുറമേ നിന്ന് കാണാനേ പറ്റും. മിക്ക സമയങ്ങളിലും അവിടെ ഏതെങ്കിലുമൊക്കെ ഫിലിമിന്റെ ഷൂട്ടിംഗ് നടക്കും. അങ്ങനെയാണ്. കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കാണാം. പിന്നെ ഇപ്പോൾ എന്തായാലും ചേഞ്ചസ് വന്നിട്ടുണ്ടെന്ന് നമുക്ക് അറിയില്ലല്ലോ. ഇപ്പോൾ ടിക്കറ്റ് വെച്ചിട്ടുണ്ടോ ഒന്നും അറിയില്ല. നമുക്ക് നോക്കട്ടെ. ഈ വരിക്കാശ്ശേരി മനയുടെ ഫ്രണ്ട് ഭാഗം എപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. എന്തായിരിക്കും കാരണം? നടക്കുമ്പോൾ ഓരോരുത്തരും അവരവരുടെ ആവശ്യത്തിന് അതിൻ്റെ ഫ്രണ്ട് ഭാഗം സെറ്റ് ഇടുമ്പോൾ അതിൻ്റെ ഭാഗങ്ങൾ പല സമയത്തും പലതായി. എന്നാലും അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഫ്രണ്ടിലെ ആ ഒരു ഭാഗവും രണ്ടുമൂർത്തി ക്ഷേത്രം ഉണ്ടായതാണ്. ഈ ക്ഷേത്രമാണ് ഭാഗത്ത് എവിടെയോ ആണ്. സംശയമുണ്ട്. റോഡ് സൈഡില് റെസ്ട്രിക്ഷൻ ഉണ്ടാവും. നോക്കാം. ഈ ഏരിയയിൽ നിന്ന് ഈ റൂട്ടൊക്കെ പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മോഹൻലാലൊക്കെ വന്ന് പോകുന്ന റോഡാണ്. ഒരുപാട്. ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ട് കേട്ടോ, കിള്ളി ഭഗവതി സഹായം ഭഗവതി ക്ഷേത്രമാണ്. കിള്ളി ഭഗവതി ക്ഷേത്രം.
വരിക്കാശ്ശേരി മന എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അരി എന്ന് പറഞ്ഞ ഒരാളുടെയും ഉണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് ആനകളൊക്കെ ഉണ്ടായിരുന്ന ആള്. In 200 meters, turn right. Take the next right, then your destination will be on the right. ഇതാണ് വരിക്കാശ്ശേരി വരിക്കക്കയറം. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കാം. സിനിമ ചിത്രീകരണം നടക്കുന്നതിനാൽ കുറച്ച് ദിവസങ്ങൾ അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. സിനിമ ഷൂട്ടിംഗ് നടക്കുന്നതിനാൽ കുറച്ച് ദിവസത്തേക്ക് അകത്തേക്ക് പെർമിഷൻ ഉണ്ടായിരിക്കില്ല. 30-ാം തീയതി വരെ, ഈ മാസം 30 വരെ അകത്തേക്ക് പെർമിഷൻ ഇല്ല. പുറമേ നമുക്ക് എടുക്കാം. വളരെ ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങൾ. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതിലെ ഒരു വഴിയുണ്ട്, ഇതിലെ നമുക്ക് നടന്ന് അങ്ങോട്ട് അതിലേക്ക് കയറി പോവാം. 2 ഭാഗത്തേക്ക് എത്തും. ഇവിടെ ഒരു വഴിയുണ്ട്, പക്ഷെ അതൊക്കെ എനിക്കൊന്ന് അടച്ചെന്ന് തോന്നുന്നുണ്ട് അവര്. ഇതിലേ ഒരു വഴി കയറി പോവാ, നടന്ന് നമുക്ക് ആ വഴി പോവാവുന്ന ഒരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ. വേണ്ട, ആ വണ്ടിയിലൊക്കെ ഇരിക്കുന്നുണ്ട്. ആ ഭാഗത്തൂടെ നടന്ന് കയറി നമുക്ക് അങ്ങോട്ട് പോവാം. ചുമ്മാ പോയി നോക്കണം. മതിലൊക്കെ കിട്ടിയിരിക്കുന്ന നമുക്ക് അതേ പോകാൻ പറ്റുമോ? ഇതാണ് കവളപ്പാറ. ഇവിടെ ഒരുപാട് ഷൂട്ടിങ് നടന്നിട്ടുള്ള സ്ഥലമാണ്. മോഹൻലാലിന്റെ മറ്റേ 6-ാം തമ്പുരാൻ സിനിമയില്ലേ, 6-ാം തമ്പുരാൻ സിനിമയില് പിന്നെ കൊളപ്പുള്ളി അപ്പനൊക്കെ ജീപ്പിൽ വരുമ്പോ മോഹൻലാൽ വഴിയിൽ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ട് ഇറങ്ങിയിട്ടൊരു സീനൊക്കെ ഉണ്ട്, ഒരു അമ്പലത്തിന്റെ സൈഡിലായിട്ട്. അതൊക്കെ ഇവിടെയാ ഷൂട്ട് ചെയ്തത്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിന്റെ അവിടെ തന്നെയാണ് ഈ ഒരു ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നടന്നത്. ആ ഏരിയ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ മോഹൻലാല് മറ്റേ ലക്ഷ്മി ഐശ്വര്യ എന്ന് പറഞ്ഞിട്ടൊരു നടിയുണ്ടല്ലോ, ലക്ഷ്മിയുടെ മകള്, വണ്ടി കയറ്റിക്കൊണ്ടൊരു പോകുന്ന സീനൊക്കെ ഉണ്ടല്ലോ, ഷൂട്ടിംഗ് ഒക്കെ. അതൊക്കെ ദാ ഇവിടെയാണ് നടന്നിരിക്കുന്നത്. കണ്ടോ, ഇതാ ഈ ഒരു ഏരിയ കണ്ടില്ലേ, കണ്ടതാ, ഇവിടെയാണ് വണ്ടി ചരിച്ചിട്ടിട്ട് പറയുന്ന ഡയലോഗും കാര്യങ്ങളൊക്കെ. ഇതാണ് ഇവിടെയാണ് കവളപ്പാറ. ഈ സ്ഥലത്തിന്റെ പേരാണ് കവളപ്പാറ. പണ്ട് ഞാൻ ഇവിടെയൊക്കെ കുറെ വന്നിട്ടുണ്ട്, ചെറുതിലേട്ടോ, കുറെ നാളെ. പക്ഷെ ഇവിടെ ഒന്നും വലിയ മാറ്റമൊന്നുമില്ല, അതുപോലെ തന്നെയാണ്. പാലക്കാടിന്റെ ഒരു പ്രത്യേകത അതാണ്, ഇവിടുത്തെ ആ ഒരു ഗ്രാമാന്തരീക്ഷം അങ്ങോട്ട് കളയില്ല ആൾക്കാർ, അതിനെ കാത്തു സൂക്ഷിക്കുക. ഈ ഏരിയക്ക് എത്ര നാളായിട്ടുണ്ട്, ഒരു മാറ്റമില്ല, അതേപോലെ തന്നെയുണ്ട്. ഇവിടെയൊക്കെ കുറേ വന്നിട്ടുള്ളതാണ്. വരിക്കാശ്ശേരി മനയിലൊക്കെ ഷൂട്ടിങ്ങിന് വരുന്നവർ ഈ ഏരിയയിലൊക്കെ ഉണ്ടാവും ഷൂട്ടിങ്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ ഇതൊക്കെ ഒരു ഫേമസ് ഏരിയയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇതിൻ്റെയൊക്കെ ആ ഭംഗിയാണത്. ഇത്തരം വഴികളൊക്കെ നമുക്ക് ഇന്ന് അന്യം വന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവരുടെയും വികസനത്തിന്റെ പേരിൽ അല്ലേ, കാടും ഒക്കെ വെട്ടിത്തളിച്ച് വലിയ വലിയ ദൂരം. പക്ഷെ ഇവിടെയൊക്കെ കണ്ടോ, ഇപ്പോഴും വൃക്ഷങ്ങളൊന്നും അവർ മുറിക്കാതെ അതിൻ്റെ ആ ഒരു ഭംഗി ഇപ്പോഴും അതേപോലെ തന്നെ ആണ്. ആലാണ്, ആലാണ്. ആല് തന്നെ പലതരത്തിലുണ്ട്, പേരാല്, അരയാല്, പേരാലാണ്. നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തേക്കുന്നത് അത്ര അനുസരണമുള്ള പശുവാണ്. ഈ റൂട്ടൊക്കെ ഇങ്ങനെ വരാൻ നല്ല രസമാണ്. ശാന്തസുന്ദരമായ സ്ഥലങ്ങളാണ്. ഇവിടുത്തെ മനുഷ്യർ ഭയങ്കര രസമാണ്. അവരെ സംസാരവും ഭയങ്കര സ്നേഹമാണ് നമ്മളോടൊക്കെ. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ നമ്മളോട് പറയുന്ന കുട്ടിയെ എന്നൊക്കെ വിളിച്ചിട്ടുള്ള സംസാരമൊക്കെ ഉണ്ടാക്കുക. നല്ല രസമാണ്. നിന്നെ കുട്ടിയെ എന്ന് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. ആണോ ഇഷ്ട? കുട്ടിയെ തട്ടിയെ
ആയുർവേദ ഹോസ്പിറ്റൽ. വളരെ ഫേമസ് ആയുർവേദ ഹോസ്പിറ്റലാണ്. ഉഴിച്ചിൽ പിഴിച്ചിൽ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. പ്രകൃതി ചികിത്സ എല്ലാ പരിപാടികളും. അടഞ്ഞു തുടങ്ങി മഴക്കാറ്. വൈകുന്നേരം വെയിലൊക്കെ പോയി. ഇതേപോലത്തെ സ്പോട്ട് ഒരുപാടുണ്ട് പാലക്കാട്. മലയാണത്. നമ്മളുടെ പാലക്കാട് എന്ന് പറഞ്ഞാൽ ചുറ്റും മലയാണ്. മലകളുടെ ഇടയിലാണ് പാലക്കാട്.